വ്യത്യസ്ത സ്വഭാവമുള്ളവൻ, മാൻ വിത്ത് എ ഡിഫറൻറ്റ് നേച്ചർ. ഇതാണ് കാലേബിന് ദൈവം നൽകിയ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്. അന്ന് കനാൻ ദേശം ഉറ്റുനോക്കുവാൻ പോയ ഇസ്രായേലിയരിൽ വെച്ച് വിശ്വാസത്തിൻ്റെ വ്യത്യസ്ത നിലപാട് സ്വീകരിച്ച കേവലം രണ്ട് പേരുകളിൽ ഒരുവനാണ് അദ്ദേഹം. കനാനിലെ മല്ലന്മാരുടെ മുമ്പിൽ വെട്ടുക്കിളികളെ പോലെ സ്വയം കണ്ട അസാധ്യമെന്നെണ്ണിയ ഭൂരിപക്ഷത്തിൻ്റെ മാനുഷിക കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്താൽ സകലവും സാധ്യമെന്ന് വിശ്വസിച്ച ഒരു ഡിഫറൻ്റ് മാൻ. ദൈവമക്കളിൽ തന്നെ വളരെ അങ്കുലി പരിമിതങ്ങളാണ് ഇത്തരക്കാർ. 185,000 അസീറിയൻ പടയാളികളെ വിശ്വാസം കൊണ്ട് നേരിട്ട ഹിസ്കിയാവ് രാജകൽപ്പനയെക്കാളും സിംഹക്കുഴിയേക്കാളും വിശ്വാസത്തിന് വില കൊടുത്ത ഡാനിയൽ, സർവവല്ലഭനായ ദൈവത്തിന് മുമ്പിൽ മല്ലനായ ഗോലിയാത്തിനെ ഒന്നുമല്ലെന്ന് കണ്ട ദാവീദ്. ഇങ്ങനെ പോകുന്നു വേദോദാഹരണങ്ങൾ. മിശ്രീയമ്യ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദയ്ക്ക് വിലയുണ്ടെന്ന് കണ്ടാൽ പാപത്തിൻ്റെ താൽക്കാലിക സുഖം വേണ്ടെന്ന് വയ്ക്കുമ്പോഴുള്ള കഷ്ടത്തിന് ഒരു നിത്യ സുഖമുണ്ടെന്ന് കണ്ടാൽ നമുക്കും സാധിക്കും മോശയെപ്പോലെ വ്യത്യസ്തമായി ചിന്തിക്കുവാൻ. പൊതുമാനുഷിക കാഴ്ചപ്പാടിൽ നിന്നും വ്യത്യസ്തമായി വിശ്വാസത്തിൻ്റെ ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന ഇത്തരം ചുരുക്കം ചിലരെയാണ് ദൈവത്തിന് ഇന്നും ആവശ്യം. ഏതും എന്തും ദൈവത്തിൻ്റെ കണ്ണിലൂടെ കാണുന്നവർ, ഉന്നത സ്വർഗീയ ദർശനത്താൽ ലോകത്തെ ചെറുതായി കാണുന്നവർ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് ഉറയ്ക്കുന്നവർ, അങ്ങനെയുള്ള ചില കാലേബുമാർ ഒരുമിച്ചാൽ ലോകം ഇന്നും കീഴ്മേൽ മറിയും. 1st century സംഭവിച്ചതുപോലെ തന്നെ